വന്നിട്ട് കുറച്ച് ആയിട്ടേ ഉള്ളൂ എങ്കിലും വളരെ കാലം 10-35 കൊല്ലത്തിലധികം ദർസ് നടത്തുകയും ബിദ്അത്തുകാർക്കെതിരെ ഖണ്ഡന പ്രസംഗം നടത്തുകയും എല്ലാം ചെയ്ത ഒരു വലിയ പണ്ഡിതനാണ്. ധാരാളം ശിഷ്യന്മാർ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഉണ്ട്. അവർ തന്നെ വലിയ മുദരിസുമാരും വായുലീങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ വായുലുകളും മുദരിസുമാരും ഖതീബുമാരും മുഅല്ലിമുകളുമായ നിരവധി പണ്ഡിതന്മാരുടെ ഗുരുനാഥൻ എന്ന നിലക്ക് നിങ്ങളുടെ നാട്ടിൽ വച്ച് ഈ പരിപാടി നടത്താൻ സാധിച്ചത് നിങ്ങൾക്ക് ഒരു ഭാഗ്യമാണ്. ഇപ്പൊ ഇത് നടത്തിയിട്ടില്ലെങ്കിൽ ഈ ആവശ്യത്തിന് വേണ്ടി കോട്ടൂർ ഉസ്താദ് ഇവിടെ വരൂല, ഞാൻ വരൂല, ഞാൻ വേറെ ആവശ്യത്തിന് വരൂല എന്നല്ല, മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. തച്ചിക്കാട്ടിൽ ഒലി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒലിഗിന്റെ മക്കാമും ആ ഒലിഗിന്റെ നോട്ടവും ഇവിടെ ഉണ്ട്. ആ നിലക്ക് അവരായിരിക്കും ചിലപ്പോഴും കുഞ്ഞാപ്രസ്ഥാകനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എന്നെ കൊണ്ടുവന്നത്, മറ്റുള്ള ഉസ്താദന്മാരൊക്കെ ഇവിടെ വരുത്തത് ഈ വലിയ ആയിരിക്കും. കാരണം ഔലിയാക്കൾക്ക് ഹയാത്ത് കാലത്ത് ഉള്ള ക്രയവിക്രയങ്ങൾ പോലെ തന്നെ വഫാത്തിന് ശേഷവും ക്രയവിക്രയങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ട്. സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണും, മനുഷ്യരുടെ ആത്മാവുകൾ അവർ ഈ ജഡൻ സൈന്യം ചേരുന്നതുപോലെ ഈ ജഡങ്ങളായ നമ്മൾ മീറ്റിംഗ് കൂടുന്നതുപോലെ മനുഷ്യരുടെ ആത്മാവുകൾ മീറ്റിംഗ് കൂടുകയും സമ്മേളിക്കുകയും ചെയ്യും. അപ്പോൾ പരിചയമുള്ളവരെല്ലാം ഒരുമിച്ച് കൂടും. ഉമാ തനാക്കറയസ്ഥലം ഇല്ലാത്തവർ വിട്ടുപോകും. അപ്പോ അർവാഹുകൾ മരിച്ചുപോയതിന്റെ ശേഷം ഒരുപാട് ക്രയവിക്രയങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. ഔലിയാക്കളുടെ റൂഹുകൾ പ്രത്യേകിച്ചും അവരുടെ മുഹിബ്ബീങ്ങളായ ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അവരുടെ മുഹിബ്ബീങ്ങൾക്ക് വേണ്ടി, അവരെ സിയാറത്ത് ചെയ്യുന്നവർക്ക് വേണ്ടി എല്ലാം ശഫാഅത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷേ ആ മഹാനായ ഒലിഗിന്റെ കറാമത്ത് കൊണ്ടായിരിക്കാം ഇവിടെ ഒരു മുദരിസ് വന്നു. ആ മുദരിസിന്റെ മകയായ ഒരു വാർഷിക സമ്മേളനമുണ്ടായി, അത് ഞങ്ങളെല്ലാം വരാൻ കാരണക്കാരായത്. ഏതായാലും ഇങ്ങനെ ഒരു മജ്ലിസ് ഇവിടെ ഉണ്ടായി. പിരിഞ്ഞു പോകുമ്പോഴേക്ക് എത്ര വട്ടം നമ്മൾ സലാത്ത് ചൊല്ലുന്നു, എത്ര വട്ടം നമ്മൾ ദുആ ചെയ്യുന്നു, അതെല്ലാം ഈമാൻ നിലനിൽക്കാനുള്ള കാരണങ്ങളല്ലേ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ദർസ് പഴയ കാലത്ത് ഉള്ള ദർസ് പോലെ ഇപ്പോൾ ദർസുകൾ വളരെ കുറവാണ്. ഏതായാലും ഈ ദർസ് കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ദീനുൽ ഇസ്ലാം ഇവിടെ നിലനിൽക്കലാണ്. നേരത്തെ കോട്ടൂർ മുസ്ലിയാർ പറഞ്ഞല്ലോ, ഒരു കാലത്ത്
ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ സമ്മതിക്കുകയില്ല എന്ന് വാശി പിടിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്ന മുശ്രിക്കീങ്ങളോട് യുദ്ധം ചെയ്യേണ്ടി വന്ന ഒരു കാലം ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അലാ തുഖാതിലൂന ഖൗമൻ നഖതു അയ്മാനഹും വഹമ്മു ബി ഇഖ്റാജിർ റസൂലി വഹും ബദഊകും അവ്വല മറ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഉടമ്പടി പൊളിക്കുകയും എല്ലാ നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തിനെയും ആക്രമിക്കാൻ ശ്രമിക്കുകയും റസൂലുള്ളാഹിനെ നാടുകടത്താൻ തീരുമാനിക്കുകയും ഇങ്ങനെ അക്രമങ്ങൾ അഴിച്ചുവിട്ട ആളുകളോട് ഇനി യുദ്ധമല്ലാതെ നിർവാഹമില്ല എന്ന് ഖുർആൻ പറഞ്ഞു. 13 കൊല്ലം കലിമത്ത് തൗഹീദുമായി വന്നിട്ട് 13 കൊല്ലം മക്കയിൽ താമസിച്ചു. ആ കാലത്തൊന്നും ഒരു യുദ്ധം ചെയ്തില്ല. അന്നെല്ലാം ക്ഷമിച്ചു. ഇവരാവട്ടെ അത് പറയാൻ സമ്മതിക്കൂല എന്നുള്ള വാശിക്കാരാണ് മുശ്രിക്കുകൾ, മക്ക മുശ്രിക്കുകൾ. എന്നിട്ടും അല്ലാഹുവിന്റെ റസൂല് ക്ഷമിച്ചു ക്ഷമിച്ചു, അവരോട് ഉപദേശിച്ചു, എത്രയോ ഉപദേശം നടത്തിക്കൊടുത്തു. എന്നിട്ടൊന്നും സ്വീകരിക്കാതെ മുസ്ലിം സമുദായത്തിന്റെ സ്വത്ത് അപഹരിക്കുകയും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ എന്നല്ല, ആദ്യമായി യുദ്ധം അവർ ആരംഭിക്കുകയും ചെയ്തപ്പോൾ അതിന് പ്രതികാരമെന്ന നിലക്ക് യുദ്ധം ചെയ്യേണ്ടി വന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നാവട്ടെ അങ്ങനെയുള്ളൊരു കാലഘട്ടം ഇല്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ അൽഹംദുലില്ലാ എല്ലാ മതക്കാരും അവരവരുടെ മതവുമായി ജീവിക്കുന്നു എന്നല്ലാതെ ഇവിടെ മറ്റൊരു മതപ്രചാരണത്തിനോ മദ്രസ ഉണ്ടാക്കുന്നതിനോ സ്കൂളുണ്ടാക്കുന്നതിനോ വിദ്യാഭ്യാസം പഠിക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ലാത്ത സ്നേഹത്തോടുകൂടിയുള്ള ജീവിതമാണ് നമ്മുടെ രാജ്യത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെയുള്ള ഒരു യുദ്ധം ആവശ്യമേ ഇല്ല, അത് പാടില്ല. അതേസമയത്ത് ബിദ്അത്തിന്റെ ആളുകൾ വന്ന് പരിശുദ്ധ ഖുർആനിനെയും ഹദീസിനെയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആളുകളെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് അടർത്തിയെടുക്കുമ്പോൾ അത് ശരിയല്ല എന്ന് പറയുന്ന ആ ഒരു സമരം, നാവുകൊണ്ടുള്ള സമരം, അതുപോലെ ലേഖനങ്ങൾ എഴുതിക്കൊണ്ട് പേന കൊണ്ടുള്ള സമരം, സപ്ലിമെന്റ് ഇറക്കിക്കൊണ്ടുള്ള സമരം, ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ ഇവിടെ സുവനീർ അച്ചടിച്ചിറക്കിയിട്ടുണ്ട് എന്ന്. ആ സുവനീർ വാങ്ങി നോക്കിയാൽ അതിൽ സമരമാണ്. എന്ത് സമരം? സത്യത്തിനെതിരായി ബാധിക്കുന്നവരോടുള്ള സമരം, ലേഖനത്തിലൂടെയുള്ള സമരം. പരിശുദ്ധ ഖുർആനെ വളച്ചൊടിച്ചവരോടുള്ള സമരം, അത് വാളുകൊണ്ടുള്ള സമരമല്ല, പരിച കൊണ്ടുള്ള സമരമല്ല, ബോംബ് കൊണ്ടുള്ള സമരമല്ല, ഉണ്ട കൊണ്ടുള്ള സമരമല്ല, മറിച്ച് പെന്നുകൊണ്ട് നമ്മുടെ പേന കൊണ്ട് സത്യത്തെ എഴുതി പഠിപ്പിക്കുകയും അസത്യത്തെ നശിപ്പിക്കാനുള്ള രീതിയിൽ ലേഖനങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ പ്രസംഗിക്കുകയും ചെയ്യുന്ന, ഇത് മാത്രമാണ് ഈ കാലഘട്ടത്തിൽ ആവശ്യം. അതിന് പണ്ഡിതന്മാരിവിടെ വേണം, നല്ല എഴുത്തുകാരായ, നല്ല പ്രാസംഗികന്മാരായ, നല്ല ദർസ് നടത്തുന്ന, ഫിഖ് പഠിച്ചിട്ടുള്ള, എല്ലാ നിലക്കും പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ ഇവിടെ ആവശ്യമാണ്.
അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ദീനിനെ പണ്ഡിതന്മാരിലൂടെയാണ് ആലിമീങ്ങളിലൂടെയാണ് ഇവിടെ നിലനിർത്തിയത്. ഖിയാമത്ത് നാൾ ഇവരെ നിലനിർത്തും. അത് ഉലമാക്കളിലൂടെയാണ്. അതുകൊണ്ട് നാട്ടുകാരെ, സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ദർസ് അഭിവൃദ്ധിപ്പെടുത്തുകയും അതിനു വേണ്ടുന്ന എല്ലാ ഒത്താശകളും നൽകുകയും വേണം. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കടലിൽ ഒരു കച്ചവടവും കുറവില്ല, പക്ഷെ അങ്ങോട്ട് കിട്ടുന്നില്ല എന്നാണ് ഇത് മത്സ്യം. കുറേ തൊഴിലാളികൾ, കടൽ തൊഴിലാളികൾ ഇന്നലെയും അതുപോലെ കുറച്ചൊരാഴ്ച മുമ്പും എൻ്റെ അടുത്ത് വന്ന് പൊന്നാനി മുതൽ പരപ്പനങ്ങാടി, കടലുണ്ടി, ചെട്ടിപ്പടി, താനൂര്, വെളിയങ്കോട്, തിരൂര്, ഈ ഭാഗത്തുള്ള എല്ലാ ഭാഗത്തുനിന്നും മർക്കസിലും ആള് വരും, കടൽ തൊഴിലാളികൾ. അൽഹംദുലില്ലാ അവിടെ വന്നു ദ്വാരന്ന് പോന്നാൽ അവർക്ക് നല്ല മനുഷ്യൻ കിട്ടുകയും ചെയ്യും. ഇപ്പൊ കുറച്ച് ദിവസമായി എല്ലാവരും വരുന്നു, ഒരൊറ്റ ഒന്നും കിട്ടുന്നില്ല ഉസ്താദെ, വളരെ വേദനല്ലാതെ. അപ്പൊ കടലില്ലാത്ത കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോ, അല്ല കടലുണ്ട്, ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ്. അപ്പൊ റബ്ബ് സുബ്ഹാനഹു വതആലയുടെ നിയന്ത്രണമാണ്, അള്ളാഹുവിന്റെ നിയന്ത്രണമാണ്, അള്ളാഹു തരണം. ഇങ്ങനെ ബോട്ട് വായിട്ട് ഇങ്ങനെ പോകുമ്പോ കാണാം, മത്സ്യത്തിലെ കാണാന്നാ പറയുന്നത്. പക്ഷെ നമ്മള് വലയിലേക്ക് ഇവിടെ കൊടുക്കാതെ അവരെ പോയി കളയും. അപ്പൊ എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണമാണ്. നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ തഖ്ദീർ വേണം. അള്ളാഹു ഖളാ ആക്കിയത്, അള്ളാഹു കണക്കാക്കിയത് മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അള്ളാഹുവിലുള്ള വിശ്വാസം കുറക്കാൻ പാടല്ല. അന്തുമിന ബില്ലാഹി വമലായികത്തിഹി വകുതുബിഹി വറുസുലിഹി വൽയൗമിൽ ആഖിർ വൽഖദരി ഖൈരിഹി വശർരിഹി. ഖദർ, അള്ളാഹുവിന്റെ ഖളാ ഖദർ കൊണ്ട് വിശ്വസിക്കണം. അത് ഖൈറിലും ശർറിലും വിശ്വസിക്കണം. ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് الشيخ محي الدين عبد القادر الجيلاني قدس الله سره ونفعنا به في الدارين മഹാനവറുകളുടെ ഫതൂഹുൽ ഗൈബ് എന്ന കിതാബിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഒന്നാം അധ്യായത്തിൽ തന്നെ പറയുന്നു, ലാബുദ്ദലി കുല്ലി മുഅ്മിനിൻ മിൻ സലാസത്തി അശിയാ, എല്ലാ മുഅ്മിനീങ്ങൾക്കും മൂന്ന് കാര്യം കൂടാതെ കഴിയില്ല, കട്ടായമാണ്, നിർബന്ധമാണ്. അതെന്താണത്? ഒന്ന്, അമ്റുൻ യംതസിലുഹു, അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിക്കണം, അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിക്കണം. ഇംതിസാലു അവാമിരില്ല, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് ഭയപ്പെടുക. രണ്ടാമത്തത് നഹിയുൻ യുജത്തനബു അൻഹു, അള്ളാഹുവിന്റെ നിരോധ ആജ്ഞകൾ അത് സ്വീകരിച്ച് എല്ലാ നിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വെടിയുക. മൂന്നാമത്തത് വഖദറുൻ, ഇവിടെയൊക്കെ വഖദറുൻ യർളാ ബിഹി, അള്ളാഹുവിന്റെ ഖദറിൽ പൊരുത്തപ്പെടുക. മനുഷ്യൻ കിട്ടിയാലും പൊരുത്തപ്പെടണം, മനുഷ്യൻ കിട്ടിയില്ലെങ്കിലും പൊരുത്തപ്പെടണം. മനുഷ്യൻ കിട്ടുമ്പോക്കെ അധികം കിട്ടുമ്പോ അള്ളാഹനെ മറന്നുപോകാൻ അതും പാടില്ല, മനുഷ്യൻ തീരെ കിട്ടാത്തപ്പോ അള്ളാഹനെ മറക്കാനും പാടില്ല. മിതമായിട്ട് കിട്ടിയാലും അള്ളാഹുവിനെ ഓർക്കണം, ഒറ്റ ഒന്നും കിട്ടിയില്ലെങ്കിലും ഓർക്കണം, എത്രയോ അധികം കിട്ടിയാലും അള്ളാഹുവിനെ ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ നിന്ന് നമുക്ക് ഇതെല്ലാം തരുന്നത് എന്ന് മനസ്സിലാക്കി വിശ്വസിച്ച് ഈമാൻ കിട്ടി ജീവിച്ച് ഈമാൻ കിട്ടി മരിക്കണം ജനങ്ങളെ. അതാണ് നമ്മളെയൊക്കെ ലക്ഷ്യം കേട്ടോ. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആലയിൽ ഉറച്ചു വിശ്വസിക്കുകയും
അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുൽ റസൂലുള്ളാഹി മുഹമ്മദുൽ റസൂലുള്ളാഹി മുഹമ്മദുൽ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർദി വമിൻ അജമി ലോകത്ത് അല്ലാഹുവിന്റെ ഹബീബിനെ പോലെ മറ്റൊരു മനുഷ്യരില്ല. സയ്യിദുൽ കൗനൈനി ദുനിയാവിലും ആഖിറത്തിലും സയ്യിദാണ്. ദുനിയാവിലും സയ്യിദ് തന്നെ, ആഖിറത്തിലും സയ്യിദ് തന്നെ. ആഖിറത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് എല്ലാ ജനങ്ങളും പരിഭ്രമിച്ച് മുട്ടുവരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരുണ്ടാകും, അരവരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരുണ്ടാകും. പൊക്കിള് വരെ ഉള്ളവരുണ്ട്, മുലവരെ ഉണ്ട്. അങ്ങനെ ധാരാളം വിയർപ്പിൽ മുങ്ങിക്കളിക്കുന്ന, ചൂട് സഹിക്കാൻ കഴിയാത്ത ആ സമയത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവർ നിങ്ങൾ നോക്കൂ. ആ സമയത്ത് ജനങ്ങളെല്ലാവരും കൂടി തീരുമാനിക്കുന്നു, അല്ലാഹു താല വളരെ അധികം കോപിച്ച സമയമാണ്. അല്ലാഹു താല വളരെയധികം അള്ളാഹിന്റെ വളവുള്ള സമയമാണ്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് അള്ളാഹിനോട് ചോദിക്കാൻ പ്രയാസം. ആകയാൽ ആദം നബി അലൈഹിസ്സലാമിനെ, നമ്മുടെ പിതാവായ ആദം നബിയെ കണ്ടൊന്ന് ശുപാർശ പറയിപ്പിക്കാമെന്ന് തീരുമാനിക്കുകയും എല്ലാവരും കൂടി ആദം നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് പോകുന്നു. മക്കളെ, ആദം നബിയോട് പറയുന്നു, ബാപ്പാ കാര്യം വേജാറിലാണ്, ഞങ്ങളെ ഒരു നൃത്തത്തിൽ നിന്ന് മാറ്റിത്തരണം. എങ്ങനെയെങ്കിലും ഞങ്ങളെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കിയിട്ട് തിരിച്ചു തരണം. ഈ നൃത്തം നിൽക്കാൻ കഴിയൂല, കോടതി മുറ്റത്ത് നിൽക്കാൻ കഴിയില്ല. ആദം നബി അലൈഹിസ്സലാം പറയുന്നു, മക്കളെ കാര്യം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഞാൻ അതിന് അർഹനല്ല. എഴുത്തോ നൂഹൻ, നിങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ പോയിക്കോ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ ചെന്ന് കാര്യം പറയുമ്പോൾ അവിടെ ഒന്നും പറയുന്നു, ഞാൻ ഇതിന് അർഹനല്ല. അങ്ങനെ മൂസാ നബി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കാണുന്നു, മൂസാ നബി അലൈഹിസ്സലാമിനെ കാണുന്നു, ഈസാ നബി അലൈഹിസ്സലാമിനെ കാണുന്നു. റളിയല്ലാഹു അൻഹും. അല്ലാഹു സുബ്ഹാനഹു വതആല ആ മഹാന്മാരായ അമ്പിയാക്കന്മാരെ മുഴുവനും കാണുന്ന സമയത്ത് അവരെല്ലാവരും പറയുന്നത് ഞങ്ങൾ അതിനർഹരല്ല. അവസാനം നിങ്ങൾ എവിടെ പോകണം? എത്തുവോ മുഹമ്മദ സലാത്തലി പോയേ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കലേക്ക് പോയിക്കോളൂ എന്ന് പറയുന്ന സമയത്ത് അല്ലാഹുവിന്റെ ഹബീബിനെ ചെന്ന് കാണുന്നു. സങ്കടം പറയുന്ന സമയത്ത് അനലഹ, ഞാൻ അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ്, സാധുക്കളായ നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ ഉമ്മത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കണം. അല്ലാഹുവിന്റെ ഹബീബ് സുജൂദിലേക്ക് വീഴുന്ന സമയത്ത് അല്ലാഹ് പറയുന്നു, നബിയെ തങ്ങൾ തല ഉയർത്തിക്കളയൂ, ആവശ്യമുള്ളത് ചോദിച്ചോളൂ, തങ്ങൾ ചോദിക്കുന്നത് തരും. തലട്ടടിക്കേണ്ടതില്ല, തങ്ങൾ തല പൊക്കിക്കളയുക എന്ന് പറഞ്ഞിട്ട് ശഫാഅത്ത് ചെയ്ത് അതാ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോകുന്നു. ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് പോയി, മറ്റൊരു വിഭാഗം നരകത്തിലേക്ക് പോയി. അശ്ശഫാഅത്തുൽ ഉമാ എന്ന അതിവണ്ണമായ ശഫാഅത്ത് ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകേണ്ടവരൊക്കെ സ്വർഗത്തിലേക്ക് കടത്തി. ആ സ്വർഗത്തിലേക്ക് പോയതിന്റെ ശേഷം നരകത്തിൽ കടന്നുപോയ കൂട്ടത്തിലുണ്ട് കേട്ടോ ഈമാനുള്ള ചില ജനങ്ങൾ. അവൻ ദോഷം ചെയ്തത് കൊണ്ട് നരകത്തിലേക്ക് പോയതാണ്. അക്കൂട്ടത്തിൽ അതാ ഒരു മുത്തഅല്ലിമ്,
നല്ല വലിയായ ഒരു മുത്തല്ലിമ നെച്ചിക്കാട്ടുള്ള ഒലിയയുടെ കീഴിൽ ഇവിടത്തെ പള്ളി ദർസിൽ ഓതി പഠിച്ചൊരു മുത്തല്ലിമ നല്ല വലിയായി വന്നു, നല്ലൊരു ആലിമായി വന്നു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ വരുമല്ലോ, ആ മുത്തല്ലിമ സ്വർഗത്തിലാണ്. ആ മുത്തല്ലിമിന് രാത്രിയും പകലും ഭക്ഷണം കൊടുത്തിരുന്ന ഉമ്മയും ഉപ്പയും നരകത്തിൽ പെട്ടുപോയി എന്ന് സങ്കല്പിച്ചാൽ ആ സമയത്ത് മുത്തല്ലിമ പറയുന്നു, അല്ലാഹു ഞാൻ സ്വർഗത്തിലാണെങ്കിലും എനിക്ക് ഭക്ഷണം തന്ന് എന്നെ പോറ്റി വളർത്തിയ ഉമ്മമാരും മാപ്പമാരും നരകത്തിലായിപ്പോയി. എന്റെ ചെലവ് കുടിക്കാരൻ എന്റെ ഭക്ഷണം തന്നാണ് നരകത്തിലാണ്, അവരെ കൂടി നരകത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഈ മുത്തല്ലിമ പറയുമ്പോൾ അല്ലാഹു സമ്മതം കൊടുക്കുന്നു. അഹ്രിജു മൻ അറഫ്തും, നിങ്ങൾക്ക് പരിചയമുള്ളവരെയൊക്കെ നിങ്ങൾ പുറത്താക്കുക എന്ന് സമ്മതം കൊടുക്കുന്നു. അതുപോലെ ഉസ്താദുമാര് ശിഷ്യന്മാർക്ക് വേണ്ടിയും ശിഷ്യന്മാര് ഉസ്താദുമാർക്ക് വേണ്ടിയും ബാപ്പ മക്കൾക്ക് വേണ്ടിയും മക്കള് ബാപ്പക്ക് വേണ്ടിയും ഔലിയാക്കൾ അവരുടെ മുരീദന്മാർക്ക് വേണ്ടിയും അങ്ങനെ ഷഫാഅത്ത് ചെയ്യുന്നു. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഖുതുബുള്ള ഖത്താബ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, അവരുടെ മുരീദുമാരിൽ ആരെങ്കിലും നരകത്തിൽ വന്നുപോയാൽ അവിടെ രണ്ടു തരം മുരീദുണ്ട്. അവർക്ക് ഒരു തരം മുരീദിനെ പറ്റി പറഞ്ഞു, എന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോർ. അത് ഒരു തരം മുരീദാണ്, വാസിലായ സാലിക്കായ വാസിലായ സായിറായ മുരീദ്. ആ വാസിലായ മുരീദ് ഒരിക്കലും നരകത്തിലില്ല. എന്താണ് മക്കറ്റ? ഇല്ല ഞാൻ എടുത്തരാം, കറങ്ങുണ്ട കടല്ലേ? ആണോ? കടമാണോ? കടമാണ് ഇവിടെ കൊടുക്കാനും. ബിസ്മില്ലാഹിർറഹ്മാൻ, എല്ലാരും കൊടുക്ക്. വേറൊരു മുരീദുണ്ട്, എല്ലാ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് തന്നോവർ. എന്റെ മുരീദിനൊക്കെ നന്നാക്കാൻ ഞാനുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ആ മുരീദുകൾ അവർക്ക് വേണ്ടി ഖൗസുല്ലാഹു ശഫാഅത്ത് ചെയ്യുന്നു, റിഫായി ശൈഖ് ശഫാഅത്ത് ചെയ്യുന്നു, മറ്റ് ഔലിയാക്കൾ ശഫാഅത്ത് ചെയ്യുന്നു. അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഔലിയാക്കൾ ശഫാഅത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. നരകത്ത് കടക്കാതെ സ്വർഗത്ത് കടക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ആ ഔലിയാക്കളുടെ സ്വാലിഹീങ്ങളുടെ പാന്താവ് വഴി പിന്തുടർന്ന് നടക്കാനും അതനുസരിച്ച് ജീവിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി തരുമാറാണ്. റഹ്മാൻ റഹീമായ റബ്ബേ, ഈ നാട്ടുകാരും പരിസരത്തുള്ളവരും ധാരാളം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവർക്കെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഒരു മൂന്നുവട്ട സ്വലാത്ത് ഇല്ലേ? ഞാൻ ചൊല്ലിത്തരുന്ന സ്വലാത്ത് ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് മൂന്നുവട്ട സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ആ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم كما تحب وترضى كما تحب وترضى يا أرحم الراحمين. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ارحم الراحمين يا ملك الملوك يا الله. ഈ ദർസ് വാർഷികം നീ കബൂൽ ചെയ്യണേ അല്ലാ. മുദരിസ്,
അവർക്കും ശിഷ്യന്മാർക്കും ശിഷ്യന്മാരെ ശിഷ്യൻ